ക്രമേണ വർദ്ധിച്ചു വരുന്ന ശ്വാസം മുട്ടൽ, അടിക്കടി ഉണ്ടാകുന്ന ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന അണുബാധകൾ, തുമ്മൽ, മൂക്കടപ്പ്, മൂക്കിൻ്റെ 2 ഭാഗത്തുള്ള സൈനസ് ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന പഴുപ്പ് കെട്ടി നിന്നിട്ടുണ്ടാകുന്ന അണുബാധകളും അതുപോലെ തന്നെ വേദനയും, ചുമ, വിട്ടുമാറാത്ത ചുമ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ ഏതെങ്കിലും നമ്മൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ടും എന്താണെന്ന് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം COPD, ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ്, ആസ്മ എന്നിങ്ങനെയുള്ള അസുഖങ്ങൾ നമുക്ക് ഏർലി സ്റ്റേജസിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ, നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ അസുഖങ്ങൾ വർദ്ധിച്ച് വളരെ അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു സ്റ്റേജിലേക്ക് പോകുന്നത് നമുക്ക് തടയാം.